കാറും ലോറിയും കൂട്ടിയിടിച്ച് കോഴിക്കോട് മലപ്പുറം അതിർത്തിയായ രാമനാട്ടുകരയിൽ 5 യുവാക്കൾ മരിച്ച സംഭവത്തിൽ ദുരൂഹത എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെല്ലാം പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശികളാണ്. കരിപ്പൂരിൽ നിന്ന് മടങ്ങവെയാണ് ഇവർ അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന 5 പേരും മരിച്ചു. എന്തിനാണ് കരിപ്പൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്നതിന് പകരം അവർ രാമനാട്ടുകരയിൽ എത്തിയത് എന്തിനെന്നാണ് പോലീസിനെ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. കരിപ്പൂരിൽ ആരെയോ കൊണ്ടുവിട്ട ശേഷം ഇവർ മടങ്ങി വരികയായിരുന്നുവെന്നാണ് വിവരം. പാലക്കാട്ടേക്ക് പോകാൻ കോഴിക്കോടിന്റെ ഭാഗത്തേക്കുള്ള രാമനാട്ടുകരയിലേക്ക് ഇവർക്ക് വരേണ്ടതില്ല. മലപ്പുറം പാണ്ടിക്കാട് നിന്ന് സിമന്റ് കയറ്റി കോഴിക്കോട് നാദാപുരത്തേക്ക് പോകുകയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയാണ് കാറിൽ വന്നിടിച്ചത്. അപകടം നടന്ന ആദ്യ മണിക്കൂറുകളിൽ ഇത് സാധാരണ അപകടമെന്നാണ് കരുതപ്പെട്ടിരുന്നെങ്കിലും മരിച്ചവരുടെ പശ്ചാത്തലം അന്വേഷിച്ചപ്പോൾ എന്തിനാണ് ഇവരിവിടെ എത്തിയതെന്നാണ് പോലീസിന് ഉത്തരം ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് മരിച്ചവരെ കുറിച്ച് വിശദമായി പോലീസ് അന്വേഷിക്കുന്നത്. അപകടം നടന്ന സമയത്ത് കാറിനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് കരുതപ്പെടുന്ന ഒരു ഇന്നോവ കാറിലെ 6 പേരെയാണ് ഇപ്പോൾ ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നത്. 3 വാഹനങ്ങളിലായി 15 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. കരിപ്പൂരിൽ ഒരു സുഹൃത്തിനെ യാത്രയയക്കാൻ എത്തിയതെന്നാണ് ഈ കാറിലുള്ളവർ പറയുന്നതെങ്കിലും പലരുടെയും മൊഴികളിൽ വിരുദ്ധതയുണ്ട്. മരിച്ച യുവാക്കളിൽ ചിലർക്ക് ചില കേസുകളുമായി ബന്ധമുണ്ടെന്ന് മാത്രമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ അപകടത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്വട്ടേഷൻ ബന്ധമോ അട്ടിമറിയോ ഉണ്ടെന്നാണ് പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. രാമനാട്ടുകരയിലെ വാഹനാപകടത്തിൽ മരിച്ചവർ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ കണ്ണികളാണെന്ന് സൂചന ലഭിക്കുന്നു. വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നവരെ കൊള്ളയടിക്കുന്നവരാണ് ഈ സംഘത്തിലെന്നാണ് പോലീസ് കരുതുന്നത്. സംഭവത്തിൽ അപകട സ്ഥലത്തുണ്ടായിരുന്ന ഇന്നോവ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന 6 പേരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്ന് പുലർച്ചെ 4:45 അപകടമുണ്ടായത്. ചെർപ്പുളശ്ശേരി വല്ലപ്പുഴ സ്വദേശി മുഹമ്മദ് ഷഹീർ, നാസർ മുളിയങ്കാവ്, താഹിർ ഷാ, അസൈനാർ, സുബൈർ എന്നിവരാണ് കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. മരിച്ചവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് ചെർപ്പുളശ്ശേരി പോലീസ് വ്യക്തമാക്കുന്നു. മരിച്ച താഹിർ വാഹനം തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ കേസുകളിലെ പ്രതിയാണ്. താഹിറും നാസറും ഉൾപ്പെടെയുള്ളവർ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടവും റെന്റേ കാർ ബിസിനസ്സും നടത്തുന്നവരാണ്. മരിച്ച നാസറിനെതിരെയും ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. ചരൽ ഫൈസൽ എന്നയാൾക്ക് എക്സ്കോർട്ട് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഫൈസലിനെതിരെയും നിരവധി പരാതികൾ ചെർപ്പുളശ്ശേരിയിലുണ്ട്. വാഹനം അമിത വേഗത്തിലായിരുന്നുവെന്നാണ് ഇടിച്ച ലോറിയുടെ ഡ്രൈവർ പറയുന്നത്.